ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു യാത്രയിലാണ്. അത് നമ്മൾ പണ്ട് അരുവിക്കുഴി വന്നായിരുന്നു. അരുവിക്കുഴി വാട്ടർഫോൾസിൽ വന്നിട്ട് നമ്മൾ അതിൻ്റെ മേളിലാണ് വന്ന്. ഇവിടെ വന്നപ്പോൾ നമുക്ക് കാഴ്ചകളൊന്നും കാര്യമായിട്ട് കാണാൻ പറ്റും, കാരണം വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഇതിൽ വഴി ഒരു വഴിയുണ്ടെന്നും ഇതിലേ വരാൻ പറ്റുമെന്നൊക്കെ നമ്മൾ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് വെള്ളമുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൺസൂൺ എക്സ്പെഡീഷൻ്റെ 10ാമത് എപ്പിസോഡാണിത് കേട്ടോ. അപ്പം ബാക്കി 9 എപ്പിസോഡ് നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോകാം. അടഞ്ഞു കിടക്കുക. ഇവരൊക്കെ കൊറോണ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് എടുത്തോ, ഞാനൊന്ന് പറഞ്ഞു. കയ്യാലക്കുഴി കുറേ ചാടാനുണ്ട്. വലിയൊരു അപകടമാണ്. നമ്മൾ ഇറങ്ങിയതിൻ്റെ പുറകില്ല. ഇതേണ്ട ചെറിയൊരു വാട്ടർഫോൾ. ഇതാ സംഭവം കേട്ടോ. ഇതിൽ ഇറങ്ങിപ്പോകുന്ന ഒരു ഇച്ചിരി ദുർഘടം വേണം, വലിയ കുഴിയൊക്കെ വേണം. അങ്ങോട്ട് പോയാ അതുകൊണ്ട് ചെറുത് ഇറങ്ങാം.
ഇത് ചെറുത്. അപ്പം മുന്നോട്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ ഞാനൊരു കാഴ്ച കാണിച്ചു തരട്ടെ. അത് കണ്ടിട്ട് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് ഉറപ്പായിട്ട് പറയണം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാണാൻ കൊതിച്ചിരുന്ന ആ കാഴ്ച ഇതാ, കണ്ടോ? ഒരു മലകയറ്റം തന്നെ ഉണ്ട്. വേണ്ട ക്യാമറ വേണ്ട.
ആണ്. ഇല്ല ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സ്, അടിപൊളി കാഴ്ച കാണിച്ചു തരാമെന്ന്. ഈ അടിപൊളി കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ കാണിച്ചു തന്നിരിക്കും. ഇത് കണ്ടിട്ട് കൊള്ളത്തില്ലെന്ന് പറയാൻ ആരും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഷ്ടപ്പെട്ട തീർത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും മേളിലാണ്, വാട്ടർഫോൾസിൻ്റെ ഏറ്റവും മേളിലത്തെ ഫോളിലാണ്. ഇവിടുന്ന് ഒരു ഇവിടുന്ന് ജലം കുത്തി ഒലിച്ച് താഴോട്ട് വന്നിട്ട് അതിലെ അങ്ങനെ പോയി അവിടുന്ന് താഴോട്ട് 2-3 സ്റ്റെപ്പായിട്ട് താഴെ നമ്മൾ ആദ്യം നിന്നിടത്തോട്ട് വരികയും. അപ്പം മനോഹരമായ കാഴ്ചയാണ് ഇവിടുന്ന് ഒക്കെ അങ്ങോട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ വലിയ പാടാണ്, അപകടമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഇതൊക്കെ എടുത്തിട്ടങ്ങ് കാണിക്കാൻ നോക്കുന്നത്. ഇതിലെയാണ് വരുന്നത്. ഈ രീതിയിൽ ഒഴുകി വരുന്ന ഒരു അരുവിയാണിത്. ഇവിടെ വരുമ്പോഴത്തേനും അരുവിക്കുഴിയാണ്. 2-3 കുഴിയുണ്ട്. അതാണ് ഈ അരുവിക്കുഴി എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിവാരത്താണ് നമ്മൾ നിന്നത്. അടിവാരത്ത് അവിടെ ആ തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലം എന്താ നോക്കി, അവിടെയാണ് നമ്മൾ ആദ്യം പോയത്. കാഴ്ച എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവിടെ കയറിയവരൊക്കെ പേര്. മേളേന്നൊരു ഈ സ്പോട്ടേ ചവിട്ടുമ്പോൾ സൂക്ഷിക്കണം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പവലിയനാണിത്. പക്ഷേ ഇതെന്തുണ്ട്, ഇത് നിറച്ച് ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് ഇട്ടിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇത് നല്ല ഉപയോഗമല്ല. എന്തുദ്ദേശത്തിലാണോ ഇതുണ്ടാക്കിയത് ആ ഒരു കൺസെപ്റ്റല്ല ഇവിടെ ഉള്ളത്. ഇത് വെള്ളച്ചാട്ടം ഇവിടെ നിന്നിട്ട് നന്നായിട്ട് കാണാനുള്ളൊരു പവലിയനാണ്. കാഴ്ച ഞാൻ കാണിച്ചത്. പവലിയനെ എന്തോ ഇങ്ങനെ കാശ് കുളക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഈ ഒരു മുനയെങ്കിലും ഒന്ന് കുറച്ചിരുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് കണ്ടിട്ട് കാണില്ലായിരുന്നു. ഇതാ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മനോഹരമായ വെള്ളച്ചാട്ടമാണ്, മനോഹരമായ കാഴ്ചകളാണ്. ഈ കഴിഞ്ഞ 9 വീഡിയോകളും, ഇത് 10ാമത്തെ വീഡിയോ ആണ്. 9 വീഡിയോകളും നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ഈ മഴക്കാലത്തുള്ള വെള്ളച്ചാട്ടങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന വീഡിയോകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയും നമുക്കത് കഴിഞ്ഞിട്ടില്ല. ഇനിയും നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇനിയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ആ കാഴ്ചകളും പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം ഈ കാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നു, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി എന്താണ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ടൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പറ്റുന്നവരൊക്കെ വരിക. നമ്മൾ വരുമ്പോൾ ആദ്യം തടിയൂർ ചരക്കുന്ന് തടിയൂർ വരുന്നതിന് മുമ്പായിട്ട്
നമുക്ക് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് വഴി തിരിഞ്ഞ് കയറി വന്നാൽ മതി. വളരെ ഈസിയായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. പക്ഷേ ഗൂഗിളിൽ അരുവിക്കുഴി വാട്ടർഫോൾസ് എന്ന് അടിച്ചു കൊടുത്താൽ നമ്മൾ കാണിക്കുക കോട്ടയത്തിനടുത്തുള്ള ഒരു വാട്ടർഫോളാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തടിയൂർ വാട്ടർഫോളിന് തടിയൂർ സെലക്ട് ചെയ്തിട്ട് മാത്രമേ വന്നെങ്കിൽ മാത്രമേ ഈ വാട്ടർഫോൾ നമുക്കെല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനും മനോഹരമായ കാഴ്ചകളുമായിട്ട് കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബൈ ബൈ.